ഞാൻ വന്നിട്ടുള്ളത് ബഡും ബഡിന് വന്നിട്ടുള്ള ഡാമേജുകളെ കുറിച്ചിട്ടും സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഞാൻ എന്താ പറയണെന്ന് വെച്ചാൽ അതിലേക്ക് വരാം. ഇത് സീസർ ചീഡ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു പ്ലാന്റാണ്ടില്ല, നല്ല ബുഷിയായിട്ടുള്ള നല്ല പ്ലാന്റാണ്. ഈ പ്ലാന്റ് ആവശ്യക്കാരുണ്ടെങ്കിൽ വാങ്ങിച്ചോളൂ. ഇത് കൂടുതൽ പ്ലാന്റുകളൊന്നുമില്ല, വളരെ കുറച്ചുള്ളൂ വന്നിട്ടുള്ളത്. ഇപ്രാവശ്യം കുറച്ച് പ്ലാന്റുകളുള്ളൂ, എല്ലാ വെറൈറ്റികളും കിട്ടിയിട്ടുള്ളത്. നല്ല വെറൈറ്റികളാണ് ഇപ്പോൾ പ്രാവശ്യം വന്ന പ്ലാന്റുകളെല്ലാം. ബഡ് വരുന്നുണ്ട്, വരാനായ പ്ലാന്റുകളാണെല്ലാം. അതുപോലെ തന്നെയാണ് ഫ്യൂജി ഫ്ലാഷ് എന്ന് പറഞ്ഞിട്ടില്ലേ പ്ലാന്റാണല്ലോ. ഇങ്ങനത്തെ ഫ്ലാഷ് ചെടികളൊക്കെ കുറ്റിയായിട്ട് കാണാൻ തന്നെ ഒരു ഭംഗിയാണ്. ഇത് അല്ലെ ഹൈറ്റൊന്നും ഇല്ലാതെ ഇങ്ങനെ കണ്ടില്ലേ. ഇതും നല്ല പ്ലാന്റാണ്, ഇതൊക്കെ ആവശ്യക്കാരുണ്ടെങ്കിൽ വാങ്ങിക്കാം. ഓക്കെ, കണ്ടില്ലേ. ഓക്കെ, ഈ സ്റ്റമ്പൊക്കെ കണ്ടില്ല നിങ്ങൾ. ഇതുമ്പോൾ വന്ന ബഡൊക്കെ വരികയാണെങ്കിൽ എത്ര വലിയ ഫ്ലവറായിരിക്കും. നല്ല ആരോഗ്യമല്ലേ പ്ലാന്റാകുമ്പോൾ വരുന്ന ബഡും സ്റ്റമ്പും ഒക്കെ ഭയങ്കരമായിട്ട് വന്നിട്ടുണ്ട്. ഇതിൻ്റെ പൂക്കളൊക്കെ ഭയങ്കര രസമായിരുന്നു, പക്ഷെ ഒന്നും കാണാൻ പറ്റിയില്ല. ഒക്കെ ഈ മുഞ്ഞ പുഴിക്കേട് എന്നൊക്കെ പറഞ്ഞിട്ട് മുട്ടിങ്ങനെ ചുരുണ്ട് വരുമായിരിക്കും ചെയ്യുക. ആകെ ചുരുണ്ട് ആകെ ഇങ്ങോട്ട് തിരിഞ്ഞ് എന്താണെന്ന് പറയുക. അപ്പോൾ ഇതൊക്കെ നല്ല ബഡായിട്ട് വന്നു. ഇതിന് വേണ്ട മരുന്ന് ഞാൻ അടിച്ചു കൊടുത്തപ്പോൾ ഇതൊക്കെ ക്ലിയറായി വന്നു. അപ്പോൾ എല്ലാം ക്ലിയറായി ഇവിടെ. ഇനി പഴയതിൽ കുറച്ച് മുട്ടുകളുള്ളൂ, ഇപ്പോൾ ഇങ്ങനെ ഡാമേജ് ആയിട്ട് നിൽക്കണം. അതൊക്കെ ക്ലിയറായിട്ട് ചെറിയ മുട്ടുകൾ വരുന്നുണ്ട്. കണ്ടില്ല, ഇതൊക്കെ വെരിക്കേറ്റഡ് പ്ലാന്റ് ആയിരുന്നു. ഇതൊക്കെ എന്ത് ഭംഗിയാണ്, എത്ര വലിയ സ്റ്റമ്പായിരുന്നു തുമ്മക്കേറി. കണ്ടില്ല ഞങ്ങൾ ഇതൊക്കെ നശിപ്പിച്ച് കളഞ്ഞു. ആദ്യം ഞാൻ അത്ര ശ്രദ്ധിച്ചില്ല, ശരിയാവും നേരിത്. ഞാൻ ഓർഗാനിക്കൊക്കെ കുറച്ച് കൊടുത്തു നോക്കി, പക്ഷെ അതുകൊണ്ടൊന്നും ശരിയായില്ല. പിന്നെ എനിക്ക് ശരിയായത് കോൺഫിഡൻസ് എന്ന് പറഞ്ഞിട്ടില്ല ഈ മരുന്നുകൾ കണ്ടില്ലേ. ഇതാ ഇത് ഒരു ലിറ്ററിക്ക് 3 മില്ലി ഒറ്റിച്ച് കൊടുത്തിട്ട് ഇത് സ്പ്രേ ചെയ്യുക. അതായത് ഇതൊരു വളമൊന്നുമല്ല, അത് ഒന്ന് പതുക്കൊന്ന് സ്പ്രേ ചെയ്ത് മേലെക്കൂടി ഇങ്ങനെ സ്പ്രേ ചെയ്ത് പോയാൽ മതി. ഇതിങ്ങനെ ഈ പ്രാണികളും പിന്നെ എന്തൊക്കെ അതിൻ്റെ കംപ്ലൈൻ്റ് ഇത് നശിപ്പിക്കുന്ന സാധനങ്ങൾ അടിച്ച് അതൊക്കെ പോകാൻ വേണ്ടിയിട്ടില്ല. മുഞ്ഞ പ്രാണികൾ എന്താ കൂടുതൽ പറയാൻ എനിക്കറിയില്ല അത് എന്താണെന്നുള്ളത്. അപ്പോൾ ഇത് നിങ്ങൾ 1 ലിറ്റർ വെള്ളത്തിൽ 3 മില്ലി വെച്ചിട്ട് നിങ്ങൾ അടിച്ചു കൊടുക്കുക. നിങ്ങൾക്ക് പ്ലാന്റ് എത്ര ഉള്ളത് വെച്ചാൽ അതിനനുസരിച്ച് എടുത്ത് നിങ്ങൾ അടിച്ചു കൊടുക്കുക. ഞാൻ എനിക്ക് ഒരുപാട് ഇല്ലല്ലോ, വലിയ ഫാമല്ലേ. അപ്പോൾ എനിക്ക് ഒരുപാട് ഒരു 15 ലിറ്റർ വെള്ളമൊക്കെ എടുത്തിട്ട് അയക്കാൻ എനിക്ക് 1 ലിറ്ററിൽ 3 മില്ലി വെച്ചിട്ടാണ് ഞാൻ അടിച്ചു കൊടുത്തത്. അപ്പോൾ ഇത് കണ്ടില്ല നിങ്ങൾ ഫലനോപ്സിസിൻ്റെ ഒക്കെ ഈ മുട്ടകൾ, ഇതൊക്കെ എത്ര വലിയ സ്റ്റമ്പാണ് കണ്ടില്ല നിങ്ങൾ. ഇതൊക്കെ ശരിക്കും വിരിയണമെങ്കിൽ എത്ര വലിയ ഫ്ലവർ കൊലകളായിരുന്നു ഇതൊക്കെ. പക്ഷെ ഇതൊക്കെ അത് കാരണമാണ് ഇതിങ്ങനെ ആയിപ്പോയത്. അപ്പോൾ ഇപ്പോൾ കംപ്ലൈൻ്റൊക്കെ മാറി. ഇത് വന്ന് കഴിഞ്ഞാൽ ഈ മുട്ടുകളൊക്കെ ആദ്യം നുള്ളി, എല്ലാ ഇത് കംപ്ലൈൻറ്റ് വന്ന മുട്ടുകളൊക്കെ നുള്ളി നമ്മൾ കത്തിച്ച് കളയണം. അല്ലാന്നുണ്ടെങ്കിൽ അത് കവറിലാക്കിയിട്ട് പൊതിഞ്ഞ് ഭദ്രമായിട്ട് എവിടെയെങ്കിലും എവിടെ വെച്ചാലും ഇത് പകരും. ഫാമിൽ പിന്നെ അത് ഇടരുത്, നമ്മളെ കയ്യുന്ന വെറുതെ പോലും അവിടെ എവിടെയും ചാടുകയൊന്നും ചെയ്യരുത്. നശിപ്പിച്ച് കളഞ്ഞിട്ട് വേണം ഈ മരുന്നടിക്കാൻ. ഒരുപാട് ആൾക്കാർ ഇന്നോട് ഇത് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇങ്ങനെ എപ്പോഴും ചോദിക്കുന്നത് എന്താ ചെയ്യേണ്ടത് എന്താ ചെയ്യേണ്ടതെന്ന്. അതിന് വേണ്ടിയിട്ട് ആൾക്കാർക്ക് എൻ്റെ പ്രഷർ എൻ്റെ ഇരുന്ന് മേടിച്ചിട്ട് എൻ്റെ കസ്റ്റമർക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് ചെയ്യണത്. അപ്പോൾ ഇത് കണ്ടിട്ട് ഇതുപോലെ നിങ്ങൾക്ക് ഇങ്ങനെ കംപ്ലൈൻ്റ് ഉണ്ടെങ്കിൽ ഇത് ചെയ്യുക. എല്ലാവരും പറയും എന്താ ഓർക്കിഡ് വാങ്ങപ്പോൾ മടിയാണ് കംപ്ലൈൻറ്റുകൾ ഇങ്ങനെ വന്ന കാരണം. അപ്പോൾ ഓർക്കിഡിന് അങ്ങനെ വലിയ കംപ്ലൈൻ്റ് ഒന്നുമില്ല പ്ലാന്റുകളെല്ലാം. ഓർക്കിഡിന് നമ്മൾ മനസ്സിലാക്കിയതിന് എന്താ ചെയ്യേണ്ടത് വെച്ചാൽ മനസ്സിലാക്കി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല പ്ലാന്റ്, നമുക്ക് അതുകൊണ്ട് ഒരു ബുദ്ധിമുട്ടുമില്ല, ഒരു ഒന്നുമില്ല. എവിടെയെങ്കിലും വെച്ച് തൂക്കിയിട്ട് അതിന് വേണ്ട ഫെർട്ടിലൈസറൊക്കെ അടിച്ചു കൊടുത്താൽ നമുക്ക് ഒരുപാട് എന്താണെന്നാണ് പറയുന്നത്, ഈ പൂക്കൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഒരുപാട് എനർജിയും സന്തോഷവും സമാധാനമൊക്കെ തരുന്നൊരു സാധനമാണ് ഓർക്കിഡ് എന്ന് പറഞ്ഞാൽ, പൂക്കൾ എന്ന് പറഞ്ഞാൽ. അത് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ് തന്നെയാണല്ലോ ഇത് വാങ്ങിക്കുന്നത്. ഞാനിത് ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ് ഇതിൻ്റെ ബിസിനസ് തന്നെ തുടങ്ങിയത്. ഇത് ഒരുപാട് കാണാമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് തന്നെയാണ് ഞാനത് തുടങ്ങിയത്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനത്തെ ഒക്കെ കംപ്ലൈൻറ്റ് വരുമ്പോൾ നിങ്ങൾ വിഷമിക്കൊന്നും വേണ്ട. ഇങ്ങനെയുള്ള മരുന്നുകൾ വേഗം ചോദിച്ച് വാങ്ങി, നിങ്ങൾക്ക് ഇത് മരുന്നുകളൊക്കെ കിട്ടണം ഇങ്ങനത്തെ സ്ഥലങ്ങളുണ്ടാവില്ലേ, അവിടെ പോയി ഇത് ചോദിച്ച് വാങ്ങിയിട്ട് നിങ്ങൾ അടിച്ചു കൊടുക്കും. പിന്നെ നിങ്ങൾ തടത്തിൽ ബ്ലോഗ് മിസ്രിയാൻ്റെ വീഡിയോ, മുഹമ്മദ് അലി അറിഞ്ഞ മിസ്രിയ വീഡിയോ നിങ്ങൾ കാണലുണ്ടാവില്ല. അവളെ വീഡിയോ കണ്ടാലും നിങ്ങൾക്ക് എന്താ ചെയ്യേണ്ടത് എങ്ങനെയാണ് പ്ലാന്റ് വളർത്തേണ്ടത് ഒരുപാട് മെസ്സേജുകളാണ് അവൾ നിങ്ങൾക്ക് തരുന്നത്. അവളെ പ്ലാന്റുകളൊക്കെ ഞാൻ നേരിട്ട് പോയി കണ്ട ഒരാളാണ്, ഭയങ്കര ഭംഗിയാണ് അവൾ പ്ലാന്റും ഇതൊക്കെ കാണാൻ. അപ്പോൾ അവളെ ഫോളോ ചെയ്താൽ മതി നിങ്ങൾക്ക് എന്ത് കാര്യത്തിനും. ആ വീഡിയോ നിങ്ങൾ നേരെ കാണുക, അതുപോലെയൊക്കെ ചെയ്യുക. പിന്നെ
ചില കംപ്ലൈൻറ്റുകൾ വന്നാൽ ഇംഗ്ലീഷ് വളം തന്നെ അടിച്ചു കൊടുക്കണം. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യാൻ കാരണം. ഒരുപാട് ആൾക്കാർ ഇന്നോട് ഇങ്ങനെ ചോദിച്ച കാരണം പ്ലാന്റ് വാങ്ങാൻ തീരെ താല്പര്യമല്ല, ഇങ്ങനെ കംപ്ലൈൻ്റ് ആണ്, അപ്പോൾ എന്താ ചെയ്യാന്നറിയില്ല. അപ്പോൾ എനിക്കൊന്നും ആദ്യം ഒന്നും അറിഞ്ഞിരുന്നില്ല, ഞാൻ അത് വളർത്തണ ഒരുപാട് കാലങ്ങൾക്ക് മുമ്പൊന്നും. ഇപ്പോഴാണ് മനസ്സിലായത് എങ്ങനെ വളർത്തുന്നതെന്നൊക്കെ അല്ലത്. ഇതിന് കംപ്ലൈൻറ്റ് വന്നാൽ എന്താ നമ്മൾ ചെയ്യേണ്ടത് എന്നൊക്കെ, ആ സ്പോട്ടിൽ ചെയ്യേണ്ടത് എന്ന് ഇപ്പോഴാണ് ഒക്കെ മനസ്സിലായത്. അപ്പോൾ നിങ്ങൾക്കും അത് പറഞ്ഞു തരാം. ഇംഗ്ലീഷ് വളം കൊണ്ട് മാറാവുന്ന ഒരുപാട് അസുഖങ്ങൾ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. ഇനി ഞാൻ വീണ്ടും വരാം. വീണ്ടും ഇതേപോലെ ഒരുപാട് കംപ്ലൈൻറ്റുകൾക്ക് ഇനിയുണ്ട് എനിക്ക് പറയാനല്ലോ. ഫെലനോപ്സത്തിൻ്റെ കംപ്ലൈൻറ്റുകൾ അതൊക്കെ ഞാൻ പറഞ്ഞു തരാം.